ഇരുപത്തേഴ് നമ്പർ എക്സ്പ്രസ് ട്രെയിൻ അല്പസമയത്തിനുള്ളിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറപ്പെടുന്നതാണ്. പാസഞ്ചേഴ്സ് യുവർ അറ്റൻഷൻ പ്ലീസ്. ട്രെയിൻ നമ്പർ 5623 ഹലോ, ആ കുഞ്ഞമ്മദാണ്. ആ പ്രകാശൻ സാറോ? അതെ, ചെന്നൈ മെയിൽ ലേറ്റ് ഇല്ലട്ടോ. എന്താ ചതിച്ചോ കുറച്ചോനെ? ക്യാൻസൽ ആക്കാനോ? ഇത് കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് വേറെ ആർക്കും കൊടുക്കായിരുന്നല്ലോ. മാത്രമല്ല വണ്ടി വരാൻ നേരത്തെ ക്യാൻസൽ ആക്കിയാലോ, ഒറ്റ പൈസ മടക്കി കിട്ടൂല. ആ ഞാൻ പിന്നെ അങ്ങോട്ട് വിളിച്ചോളാം. അതെ, എൻ്റെ സ്ക്വാഡേർ ഇറങ്ങിയിട്ടുണ്ട്. ടിക്കറ്റ് ക്യാൻസൽ എന്നൊക്കെ കേട്ടാൽ എൻ്റെ പണി പോവും. എനിക്ക് കുറുള്ളയിൽ ഒരു 9 ടിക്കറ്റ് കൊടുക്കാനുണ്ട്. ഓക്കെ ഓക്കെ, നീ വിട്ടോ, അമ്മയോട് പറഞ്ഞാൽ മതി, എത്തിയ ഉടനെ ഞാൻ വിളിക്കാം. ആ അതെ, നമ്മുടെ കുഞ്ഞമ്മക്ക് കണ്ടോ, മൂപ്പർ ഇപ്പൊ ഇവിടെ ഫോൺ ചെയ്ത് നിൽക്കണ്ടായിരുന്നല്ലോ. വല്ല സ്ക്വാഡുകാരൻ പിടിച്ച് മുങ്ങിയതാവും. ഓ, അതെ, ഈ പോട്ടർ കുഞ്ഞമ്മക്ക കുഞ്ഞമ്മത് ഞാനല്ല. ഒരു ലോക്കൽ കോൾ ചെയ്തോട്ടെ. ചെയ്തോളൂ. ഹലോ കുഞ്ഞമ്മക്കില്ലേ, ഇത് ഞാനാണ് രാമാനുജൻ. ഇപ്പൊ എവിടെയുണ്ട്? ഞാൻ എന്താ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. ടിക്കറ്റ് ഓക്കെ ആണല്ലോ അല്ലേ? പിന്നെ എന്റെ കെട്ടോള വാപ്പല്ലേ ഇവിടുത്തെ സ്റ്റേഷൻ മാഷ്. ഒരു മണിക്കൂർ മുമ്പൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഓക്കാക്കാനാ? ഭയങ്കര ടൈറ്റാ. കുഞ്ഞമ്മക്ക എനിക്ക് എങ്ങനെയെങ്കിലും ഇന്ന് പോയേ പറ്റൂ. എന്നാ നമ്മൾ നിങ്ങളെ തലേ കയറ്റി ചെന്നൈ കൊണ്ടു ഇറക്കി തരാ പോരെ. തമാശ പറയാൻ നേരമില്ല, വണ്ടി ഇപ്പൊ വരും. നിങ്ങൾ എവിടെയുള്ളത്? ഞാൻ കുറെ ദൂരെ. കുറുള്ളക്ക് 9 ടിക്കറ്റ് കൊടുക്കണ്ട. എന്താ വേണ്ടത് നിങ്ങൾക്ക്? അത് നിങ്ങൾ കൊടുത്തോളൂ. നിങ്ങൾ എവിടെയുള്ളെന്ന് പറ നിങ്ങൾ എവിടെയുള്ളെന്ന് പറ ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ ഈ സ്റ്റേഷനിൽ നിന്ന് അറ്റത്തുള്ള ബുക്ക് സ്റ്റോളില്ലേ, അവിടുത്തെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്. ഞാൻ അതിന്റെ ഇപ്പൊ തന്നെയാണ് നിൽക്കുന്നത്. അതേ, നിങ്ങൾ ഇവിടെ നിൽക്കുക. അതെ, പ്രകാശൻ സാറും വൈഫും ഒന്നും പോകുന്നില്ല. ടിക്കറ്റ് ക്യാൻസലാക്കി. വേണമെങ്കിൽ ആ ചാൻസ് കയറിക്കോ. വേറെ ആളുടെ ടിക്കറ്റ് ഇല്ല, അത് റിസ്ക്. പിന്നെ അവസാന വിഷയത്തിൽ സ്വന്തം പേര് ടിക്കറ്റ് എടുക്കാൻ ഞാൻ എവിടെ പോകും? പോലീസ് പിടിച്ച തൂക്കിക്കൊല്ലും. അപ്പൊ വേണ്ടല്ലോ. കുഞ്ഞമ്മക്ക നിന്നേ. അതെ, ഭാര്യ എവിടെയാണെന്ന് ടീട്ടി ചോദിച്ച. ഭാര്യ ഡ്രൈവർ കൂടെ ഒളിച്ചോടി പോയി തരാം. അല്ല പിന്നെ തനിക്ക് ടിക്കറ്റ് വേണേ 2000 കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ക്ലാസ് കൂപ്പ. പിന്നെ ഭാര്യ കൂടെ യാത്ര ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് ടീറ്റാർ കടലാസ് എഴുതി തരും. അത് ചെന്നൈ കൊണ്ടു വന്നാൽ റീഫണ്ടും കിട്ടും. ഇതാ പോണോ? കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലേ. എന്ത് കുഴപ്പമൊന്നും, ഞാൻ ഡെയിലി 1000 ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വിടുന്നല്ലേ. ഇതാ വണ്ടി ഒന്ന് വേണ്ടല്ലേ. എനിക്ക് ഈ കുറുള്ള ഇപ്പൊ 9 ടിക്കറ്റ് കൊടുക്കാൻ. ഹലോ പ്രകാശ് സാറല്ലേ? സാറിന്റെ ടിക്കറ്റ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ 10 പൈസ ഇട്ടൂല. അതെ, ഞാൻ പിന്നെ വിളിക്കാം. എനിക്ക് കുറുള്ളക്ക് 9 ടിക്കറ്റ് കൊടുക്കാനുണ്ട്. ഓക്കെ. വണ്ടി സാറേ, ആ ഭാര്യന്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണ്ട. ഈ കുട്ടിയാണ് ഭാര്യ എന്ന് ടീച്ചറോട് പറഞ്ഞാൽ മതി. അയ്യോ, ഒരു 1100 കുട്ടി തരൂ. മനുഷ്യനെ കൂടുതൽ കുഴപ്പത്തിലാക്കിയല്ലോ കുഞ്ഞമ്മക്ക. ആരെങ്കിലും കേറി ഭാര്യ എന്ന് പറഞ്ഞാൽ പിന്നെ അല്ലാതെ സ്വന്തം ഭാര്യ ഭാര്യ എന്ന് പറയാൻ ടീച്ചറിന്റെ സമ്മതമാണോ? അയ്യോ സാറേ, രാജരേഖ അനുമതി ഒന്നിച്ച് ഡാൻസ് ചെയ്യണേ കാലത്ത് ഈ ഒരു നോണം സാറ് പറഞ്ഞുകൂടെ? അതെ കുഞ്ഞമ്മക്ക ഞാൻ പറയട്ടെ. ഒന്നും പറയണ്ട, എനിക്ക് കുറുള്ളക്ക് 9 ടിക്കറ്റ് കൊടുക്കാനുണ്ട്. വിടേന്ന് അപ്പൊ പറഞ്ഞു പോലെ ടാറ്റ കുഞ്ഞമ്മക്ക. ഇതാകെ കുഴഞ്ഞു മറിയുന്ന ലക്ഷണമാ. കുട്ടി ഒന്ന് എഴുന്നേക്കോ, ഒന്ന് പുറത്തിറങ്ങിയേക്കോ. ടി ടിയോട് പറഞ്ഞ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ സീറ്റ് കിട്ടും. ഒരു രാത്രി മുഴുവൻ ഫുൾ ടെൻഷനോടെ ഇങ്ങനെ യാത്ര ചെയ്യാന്ന് വെച്ചാ. പറയുന്ന കേൾക്കുന്നുണ്ടോ? ദൈവമേ, വല്ല പരിചയക്കാരും കണ്ട. കല്യാണം കഴിച്ചിട്ടില്ലാത്ത ഞാൻ ഒരു കൂപ്പയിൽ ഒരു കള്ള ഭാര്യയുടെ കൂടെ. എന്റെ കല്യാണാലോചന നടന്നുകൊണ്ടിരിക്കുക അറിയോ? കുട്ടിയൊന്ന് ഇറങ്ങി വെളിയിൽ നിൽക്കണം പ്ലീസ്. നിങ്ങൾ പോയി വെളിയിൽ നിന്നോളൂ. എന്നിട്ട് ആ ടിക്കറ്റ് ഇങ്ങോട്ട് തന്നിട്ട് ചെയിൻ വലിച്ച് വണ്ടി നിർത്തിട്ട് ഇറങ്ങിപ്പോക്കോളൂ. അത് എവിടത്തെ മര്യാദ? വണ്ടിക്കകത്ത് ആദ്യം കയറിയത് ഞാനാ. അതുകൊണ്ട് എന്ത് കാര്യം? സ്വന്തം പേരിൽ ടിക്കറ്റ് ഇല്ലല്ലോ. ഇതാ പോർട്ടർ പറഞ്ഞ കാശ്. ഒരു എമർജൻസി കാരണം പറ്റിയതാ. അമ്മ കുളിമുറിയിൽ ഒന്ന് വീണു, ഫോൺ വന്നുടനെ ഓടി പിടിച്ച് പോരുകയായിരുന്നു. തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം കുളിമുറിയിൽ വീണാൽ മതി എന്ന് അമ്മയോട് പറയാൻ പറ്റുമോ?
സാറിനെ കണ്ടില്ലോ കണ്ടില്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തൊക്കെയുണ്ട് സാർ വിശേഷങ്ങൾ? ഞങ്ങള് മിസ്റ്റർ ആൻഡ് മിസ്സസ് പ്രഭാകരൻ. ഓ സോറി, ഞാൻ പെട്ടെന്ന് എന്റെ ബ്രദറിന്റെ പേര് പറഞ്ഞു പോയി. പ്രഭാകരൻ, ഞങ്ങള് മിസ്റ്റർ ആൻഡ് മിസ്സസ് പ്രകാശ്. ഓദർ പുതിയ ആളാന്ന് തോന്നുന്നു. വേറെ വല്ല പുസ്തകം കയ്യിലുണ്ടെങ്കിൽ എനിക്കും വായിക്കായിരുന്നു. ഉണ്ടോ വേറെ പുസ്തകം? ഉണ്ടോ? ഇല്ല. വല്ലതും വായിച്ചാലേ എനിക്ക് ഉറക്കം വരും. ചെന്നൈയിൽ ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിലേക്ക് പെട്ടെന്ന് അമ്മയുടെ ഫോൺ വരികയാണേ, മോനെ രാമു അമ്മ കുളിമുറിയിൽ വീണടാ എന്നിട്ട് ഒറ്റ കരച്ചില്ല. ഇതിനിടയിൽ വായിക്കാൻ പുസ്തകം എടുക്കുന്ന എങ്ങനെ? അയ്യോ, എന്റെ പേര് രാമു എന്നാണെന്ന് ടീട്ട് കേട്ടോ? മുഴുവൻ പേര് രാമാനുജൻ എന്നാ. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ കേട്ടിട്ടില്ലേ? അച്ഛൻ വലിയ ഭാഷാ സ്നേഹിയായിരുന്നു, അതുകൊണ്ട് എഴുത്തച്ഛന്റെ പേരെടുത്ത് എനിക്ക് കിട്ടു. പക്ഷെ ഞാൻ ഭാഷയിൽ വലിയ ആളായൊന്നുമില്ല. ഫൈറ്റ് ചെയ്ത് സിവിൽ എഞ്ചിനീയറിംഗില്ല, അതുകൊണ്ടെന്താ 3-സ്റ്റാർ ബിൽഡേഴ്സിന് തിരക്കേണ്ടത്തിന് ജോലി കിട്ടിയില്ലേ? കുട്ടി മദ്രാസിയിൽ പഠിക്കുകയാണോ അതോ ജോലി ചെയ്യാണോ? ഓ, പഠിച്ചോണ്ട് ജോലി ചെയ്യാണല്ലേ. രാമാനുജൻ എന്നാ പേരെങ്കിലും അടുപ്പുള്ളവരെന്നെ രാമു എന്നാ വിളിക്കുക. കുട്ടി അങ്ങനെ വിളിച്ചാ മതി. എന്തിനു? അല്ല, ഏതെങ്കിലും അവസരത്തിൽ വിളിക്കേണ്ടി വന്ന വരില്ലല്ലോ. അത് കറക്റ്റാ, വരില്ലല്ലോ. സാറില്ല സാറില്ല, ചിക്കൻ കറി അല്ലേ, ഞാനും നോൺ വെജിറ്റേറിയനാണല്ലോ. ചപ്പാത്തിയും ചിക്കനും നല്ല കോമ്പിനേഷനാ, പ്രത്യേകിച്ച് രാത്രിയിലെ ട്രെയിൻ യാത്രയ്ക്ക്. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടിറങ്ങിയതാ. വൈഫിന്റെ ടിഫിൻ കരിയർ തുറന്നപ്പോ പറ്റിയതാ. പുള്ളിക്കാരി ചപ്പാത്തിയും ചിക്കനും കഴിച്ചോണ്ടിരിക്കുക. ഞാൻ വെയിറ്റേറിനായതുകൊണ്ട് പാലും പഴവും കൊടുക്കുന്നുണ്ടായിരുന്നേ. കഴിക്കും എന്നെ മനസ്സിലായില്ലേ? തൊട്ടപ്പുറത്തെ കൂപ്പയിലെ ഭർത്താവ് മിസ്റ്റർ പ്രകാശ് ടിക്കറ്റ് ടീറ്റ് ചെക്ക് ചെയ്തതാ, ഒരു പ്രശ്നമില്ല. എന്റെ ഭാര്യയാണ് ഇപ്പൊ അവിടെ ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മിസ്സസ് പ്രകാശ്. കഴിക്കൂ കഴിയും. മിസ്റ്റർ ആൻഡ് മിസ്സസ് എൽ യു, അതായത് മിസ്റ്റർ എൽ ലോവർ ബർത്ത്, മിസ്സസ് അപ്പർ ബർത്ത്. മാറിക്കിടക്കാൻ പാടണമെന്നറിയില്ല, പക്ഷെ ടിയോട് ഞാൻ പറഞ്ഞോളാം, മിസ്സസിന് അപ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ ഹെൽപ്പ് ചെയ്യാം. വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻ ആയിരുന്നല്ലോ ഞാൻ. അപ്പോഴേ ഞാൻ ചോദിക്കാൻ മറന്നു, പേര് പറഞ്ഞില്ല. അതെ പറഞ്ഞില്ല. അല്ല, അത് ജോറായി.
എന്റെ ഊഹ എങ്ങനെയുണ്ട്? നീ ഈ വണ്ടിക്ക് തന്നെ വരൂ എന്നുള്ള എന്റെ ഊഹ എങ്ങനെയുണ്ടെന്ന് പറ. ഊഹം തിരക്കിടുന്നില്ല. കുളിമുറിൽ വീണ അമ്മ സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലേ അല്ലേ? അതെ, അമ്മ കുളിമുറിയിൽ വീണുള്ള സത്യം തന്നെയാ. പക്ഷെ വലിയ പരിക്കുകളൊന്നുമില്ല. അറിയാം, നിന്നെ കാണുന്ന തോന്നുമ്പോ അമ്മ അപ്പ കുളിമുറിയിൽ വീഴും, അത് അമ്മേരൊരടവ്. ഞാൻ ചോദിക്കുന്നത് വേറൊന്നുമല്ല, എന്തുകൊണ്ട് നിന്റെ അമ്മക്ക് ഇവിടെ നിന്റെ കൂടെ വന്ന് താമസിച്ചൂടാ? കോഴികളാര് നോക്കും, പൂച്ചക്കാര് ഫുഡ് കൊടുക്കും, പശുവിനാര് പിണ്ണാക്കി കൊടുക്കും, ഇതൊക്കെയല്ലേ അമ്മ ചോദിക്കുന്നത്? എല്ലാം ഇറ്റ് തൊലയ്ക്കാൻ പറയടാ, അല്ലെങ്കിൽ നിനക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ റെയിൽവേ ടിക്കറ്റ് എടുത്ത് തീരുള്ളൂ. ഇനി വേറെ നീ എടുക്കാനുണ്ടാ? എന്നാ വണ്ടി വിട്, വണ്ടി വിട്. അല്ല, ഇതെങ്ങനെ ഇപ്പൊ ഫ്രീ ആയി? ഡ്രൈവിംഗ് സ്കൂൾ അടച്ചു പൂട്ടിയോ? ഞാൻ നിന്റെ കരിനാക്കൊണ്ടൊന്നും പറയലടാ. ഞാൻ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന സ്റ്റുഡന്റിന് ഇനി 11 മണിക്ക് ക്ലാസ് ഉണ്ട്. അത് വരെ ഈ കാറ് ഫ്രീയാ. ആ കാറിൽ നിന്നെ ഫ്ലാറ്റിൽ വിട്ടാ, അത്രയും വാടക എനിക്ക് കിട്ടൂലോ. അത് ശരി, നസ്രാനയുടെ ബുദ്ധി ഉള്ള എനിക്ക് കാറ് വേണ്ട, ഞാൻ ഓട്ടോ പിടിച്ചു പോക്കോളാം. എനിക്ക് ഓട്ടോ പക്ഷേ നമ്മന്ന് വാ. ആ രാമു, 2 ദിവസം മുമ്പ് ഒരു 70-കാരൻ പയ്യനെ എനിക്ക് സ്റ്റുഡന്റ് ആയിട്ട് കിട്ടി. 70-കാരൻ? ആ, അയാൾക്ക് വയസ്സുകാലത്ത് ഭാര്യയെ സൈഡിലിരുത്തി സ്വന്തമായി കാറ് ഓടിച്ച് ഭാര്യ വീട്ടിൽ പോകണം. പെൻഷനായപ്പോഴാണ് കാറ് മേടിക്കാൻ പറ്റിയത്. ഇഷ്ടാ, ഈ വയസ്സിൽ ഇനി അയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുമോ? അതെന്തിനാ ഞാൻ അറിയണേ? എന്റെ ജോലി ഡ്രൈവിംഗ് പഠിപ്പിക്കില്ല. ഞാൻ നല്ല പീസ് വാങ്ങും. ഒരു 5-6 കൊല്ലെങ്കിലും അയാളെ പഠിപ്പിക്കേണ്ടി വരും. മൂപ്പരുണ്ടല്ലോ, വെച്ച അമർത്താൻ പറഞ്ഞാൽ ലൈറ്റ് ഇടും, കീറ് മാറ്റാൻ പറഞ്ഞാൽ ബ്രേക്ക് കിട്ടും. എങ്കിലും 6 കൊല്ലം പോരാ. അതെ, അയാൾ ഉടനെ ചാവല്ലേ എന്നാണ് എന്റെ പ്രാർത്ഥന. നീ കേറിയേ. രാമാനുജന്റെ കൈപ്പുണ്ണിയുള്ള കൈകൊണ്ട് തകർപ്പൻ ചായ കുടിക്കാൻ മോഹമുണ്ടെങ്കിൽ മേളിലോട്ട് വാ. എനിക്ക് ചിന്താതിരിപ്പേട്ടയിൽ ഒരു പഴയ കാറ് നോക്കാനുണ്ട്. കൈപ്പുണ്ണിയുള്ള കൈയുണ്ട്, ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന കാശില്ലേ, അത് നിങ്ങൾ തന്നെ. ഓ, എന്റെ ആ കാശ് ഞാൻ പിന്നെ തരാം. ഇപ്പൊ കയ്യിലുള്ളതൊക്കെ 1000-ത്തിന്റെ നോട്ടാ. ഹലോ രാമു, എന്നെ ശീക്കരം വന്നിട്ടേ. അമ്മ ബാത്റൂമിലെ വഴിക്ക് വെള്ളിയാ. വിഴുന്താച്ച് പാട്ടി, ആന ഒന്നും ആകലേ. അതാ വർത്തിയിട്ട് കാര്യമില്ല സാർ. ശനിയാഴ്ച ലിഫ്റ്റ് ശരിയാക്കുന്ന അസോസിയേഷൻ സെക്രട്ടറി വാക്ക് തന്നിരുന്ന. എന്താ ശനിയാഴ്ച എന്ന് പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇത് ഒരു കാലത്തും വർക്ക് ചെയ്യുന്ന മട്ടില്ലേ? വർക്ക് ചെയ്യും, ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം മുടിയുമ്പോ വർക്ക് ചെയ്യും. പിന്നെ രാമു സാർ, എന്താ പടം പോച്ചു സാർ? എന്താ പടം? ഒരു മലയാള പടത്തിൽ നടിക്കാൻ എനിക്ക് ചാൻസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് പോയി, എല്ലാം ശരിപ്പെട്ട് വന്നതാ. ഡയറക്ടർ സാറെ എന്റെ പേര് കേട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ടി കെ നമ്പ്യ. അയാളുടെ മുഖം കറുത്തു. മൂപ്പർക്ക് അതങ്ങോട്ട് രസിച്ചില്ല തോന്നുന്നു. നമുക്ക് യോഗില്ലാന്ന് കരുതിയാ മതി. ഓടയിൽ നിന്ന് പടത്തിൽ സത്യഭാഷ, ഓടയിൽ നിന്നുള്ള പടത്തിലെ സത്യമാസ നമ്പ്യാരകെന്ന് ബീഡി മേടിച്ച് വിളിച്ച കഥയല്ലേ? അത് നമ്മൾ എത്ര പ്രാവശ്യം സംസാരിച്ചിരിക്കുന്നു. സത്യമാസ ഒരു പ്രാവശ്യം കൂടി ബീഡി വിളിച്ചാൽ ഞാൻ ഓഫീസിൽ പോകാൻ വൈകും. മദ്രാസ് അല്ലെ നീരിന് പ്രോബ്ലം എല്ലാ കടയിലും ഇതേ. ഇക നം ഫ്ലാറ്റലി മാത്രമല്ല. ആ മിസ്റ്റർ രാമു, കമ്മിങ് സൺഡേ വി ഹാവ് എ മീറ്റിംഗ്. ഓക്കെ. ഹായ് ഹായ് സദർജി, സൺഡേ കോ അസോസിയേഷൻ കാ മീറ്റിംഗ് ഹൈ, ജറൂർ ആനാ. മീറ്റിംഗ്? ഓ മാഡം, പഹലെ ലിഫ്റ്റ് ഠീക് കരോ, ഫിർ മീറ്റിംഗ് മീറ്റിംഗ് നാ സോചാംഗേ. മേരാ തോ ദിമാഗ് ഖരാബ് ഹൈ. വാട്ട് ഇസ് ദിസ്? എവരിബഡി ഇസ് ബ്ലേമിംഗ് മീ. വാട്ട് കാൻ ഐ ഡു? നാ നാ ലിഫ്റ്റ് മെക്കാനിക്കാ. ഹായ് അങ്കിൾ. ഹായ് പാർവതി. അങ്കിൾ, ഒരു വിഷയം. എന്താ വിഷയം? ഐ നോ യു വോണ്ട് ബിലീവ് മീ, ആണോ? ഇത് രണ്ട് കണ്ണാൽ ഞാൻ പാത്തേ. എന്നെ പാത്താച്ച്? 5th floor ഗോപാൽ അങ്കിൾ ഇരിക്കാറല്ല, ഹി വാസ് അലോൺ ഇൻ ഹിസ് ഫ്ലാറ്റ്, G9 flat ശാന്തി ആണ്ടി. അന്ന് ടൈമിൽ എതുക്ക് അങ്ങ് പോകണോ? ഞാൻ അപ്പടിയേ കാതാ അവങ്ക വാസൽ കിട്ട വെച്ച് പാത്തേ. ഉള്ള ഒരേ സിരിപ്പ് സത്തം. എന്തിനാണ് മറ്റുള്ളവരുടെ വീട്ടുവാസിലെ നീ കാത ഇപ്പിടി വെച്ച് കേട്ടത്? ഇത് ரொம்ப നാളാ നടക്കുന്നത് അങ്കിൾ. അത് മട്ടുമല്ല, ഡി ബ്ലോക്കിലെ ഡോക്ടർ അങ്കിളോട് പൊണ്ണുക്ക് ട്യൂഷൻ എടുക്ക വരുവാറില്ല, കമലഹാസൻ മാതിരി ഒരു മാസ്റ്റർ, അവർക്ക് അത് പൊണ്ണു മേലെ കാതൽ. ഇപ്പൊ ട്യൂഷൻ നിർത്തിയാച്ച്. പാർവതി, പോന വാട്ടി നീ എക്സാമൊക്കെ ഫെയിൽ ആയച്ച്. ടിവി സീരിയലും പാട്ട് കാണലും അല്ലാതെ പുസ്തകം കൈകൊണ്ട് തൊടുന്ന പരിപാടി നിനക്കില്ലാന്ന് ഓൻ പാട്ടി ചൊന്നത് ചുമ്മാതല്ല. ദേ, മറ്റുള്ളവരുടെ കാതൽ വിഷയങ്ങൾ അന്വേഷിക്കാതെ ഇപ്രാവശ്യങ്ങളിൽ ഒന്ന് പഠിച്ച് പാസ്സാവാൻ നോക്ക്. അയ്യോ,
നമ്പ്യാരെ, ഒരു ചായ മേടിച്ചോണ്ട് വരണം. അതേ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ആ പയ്യനോട് രണ്ടു ദിവസം പത്രം ഉണ്ടാന്ന് പറയാൻ ഞാൻ ഏൽപ്പിച്ചതല്ലേ? ചെയ്തില്ല. ഇന്ന് പാല് മേടിച്ചു വെക്കണമെന്ന് പറഞ്ഞു, അതും ചെയ്തില്ല. അതുകൊണ്ട് രാമു സാർ പാൽക്കാരൻ സൈക്കിളിൽ നിന്ന് വീണു, ഇന്നേക്ക് വരല്ലേ. നോണ, കല്ല് വെച്ച നോണ. ഇയാള് വലിയ സിനിമാ താരാവാൻ നടക്കുന്ന ആളല്ലേ, അപ്പൊ പിന്നെ ഇതൊക്കെ ഓർക്കാൻ എവിടെ നേരം? ആ ചായ എത്രയും പെട്ടെന്ന് കൊടുത്തേക്ക്. പിന്നെ ആ ഗ്യാസ് ഏജൻസിയുടെ നമ്പർ ഇല്ലേ, അവിടെ വിളിച്ചൊരു സിലിണ്ടർ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറയണം. അത്രേ ഉള്ളൂ.